ഹലോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് രാവിലെ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. രാവിലത്തെ അത്താഴത്തിന് അന്നുണ്ടാക്കിയിരുന്നത് പുട്ടും പിന്നെ അതുപോലെ പഴം നമ്മൾ വാട്ടിയെടുക്കില്ലേ അതുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ കറിയുണ്ട്. അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ കൂടി അഡ്ജസ്റ്റാക്കി ഒരു അത്താഴമാണ് കേട്ടോ. കുറച്ച് ജീരക വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ചായ ഇടുന്നുണ്ട്. അങ്ങനെ അത്താഴമൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ്, കാരണം ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് തീർക്കണം, വീടൊക്കെ ഒന്ന് ഒതുക്കിയിടണം. അപ്പം അതൊക്കെയാണ് കേട്ടോ മെയിനായിട്ടുള്ളൊരു ഫോക്കസ്. രാവിലത്തെ ജോലികളെന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്കിവിടെ പാല് വരുമല്ലോ, അപ്പോൾ ഞാനിങ്ങനെ ഒരു ബാസ്ക്കറ്റ് വെച്ചേക്കാണ്. കാര്യം അതല്ലെങ്കിൽ അവിടെ വെള്ളം ഇരുന്ന് അതിൻ്റെ മേലെ ചീത്തയാവാൻ തുടങ്ങി. വുഡൻ ഷൂ റാക്കാണല്ലോ. അപ്പം ഞാൻ അവിടെ ഒരു ബാസ്ക്കറ്റ്, അപ്പോൾ അതിനകത്ത് പാലൊക്കെ വന്നിട്ടുണ്ട്, പേപ്പർ വന്നിട്ടുണ്ട്. അപ്പം രാവിലത്തെ പരിപാടി ഇതൊക്കെ ഒന്ന് എടുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ രാവിലെ തന്നെ. പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് കുറവായിട്ടുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജിനകത്ത് നിറയെ സാധനങ്ങളായിരിക്കും. അപ്പോൾ സാധനങ്ങൾ കുറച്ചൊക്കെ ഒന്ന് എടുത്ത് മാറ്റി, എല്ലാം എടുത്തിട്ട് ഡീപ്പ് ക്ലീനിങ് അല്ല, അതല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കില്ലേ, അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത്താഴത്തിന് ശേഷം നമ്മൾ പാത്രങ്ങൾ അന്നത്തെ ദിവസം ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ ക്ലീനിങ്ങിന് നിൽക്കുന്നതുകൊണ്ട് അന്ന് ഞാൻ പാത്രങ്ങൾ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രിഡ്ജ് ഡീക്ലട്ടർ ചെയ്തപ്പോൾ കുറച്ച് പാത്രങ്ങളും കൂടി വന്നല്ലോ. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് കുറച്ചധികം പാത്രങ്ങളുണ്ട് കഴുകിയെടുക്കാൻ. അപ്പോൾ ഞാനതെല്ലാം കൂടി ഒരൊറ്റ സ്ട്രെച്ച് നമ്മൾ കഴുകിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങും പിന്നെ അതുപോലെ ഡിഷസും പാത്രം കഴുകുന്നതും എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊട്ടിപ്പുറത്തെ കൗണ്ടർ ടോപ്പിൽ ഒരു ട്രേ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ എക്സ്ട്രാ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊന്ന് ഞാൻ ഡീക്ലട്ടർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ബോക്സിൽ കുറച്ച് ഹോർലിക്സ്, അതുപോലെ നമ്മൾ ജീരകക്കഞ്ഞിക്ക് യൂസ് ചെയ്യുന്ന ആശാളി, അങ്ങനെ പിന്നെ ഒരു എക്സ്ട്രാ ചില്ലിൻ്റെ പാത്രം. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ വിചാരിച്ചു അവിടെ നിന്നൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു ചെറിയൊരു ഡീക്ലട്ടറിങ് പരിപാടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മേലെയുള്ളൊരു ബാസ്ക്കറ്റ് എടുത്ത് നോക്കിയപ്പോൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എക്സ്ട്രാ മേലെ ഇരിപ്പുണ്ട്. ഇപ്പോൾ എന്തായാലും നോമ്പ് തീരാൻ പോകില്ല, അപ്പോൾ ഞാൻ അതൊക്കെ തന്നെ ഒന്നും കൂടി റീഫിൽ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടേക്ക് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അതൊക്കെ കൂടുതൽ കഴിക്കുമല്ലോ. അങ്ങനെ ഏകദേശം അവിടേക്കൊന്ന് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കൗണ്ടർ ടോപ്പും കൂടി ഒന്ന് തുടച്ചിട്ടു. അപ്പോൾ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ക്ലിയർ ആയിട്ടുണ്ട്. കുറച്ച് ഒരു ട്രെയിൽ കുറച്ച് ഗ്ലാസ്സുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എപ്പോഴും നോമ്പ് തുറക്കാൻ സമയത്ത് ജ്യൂസിനും വെള്ളത്തിനും ഒക്കെ വേണ്ടിയിട്ട് ആവശ്യം വരും. പിന്നെ ഞാൻ ഒരു ട്രെയും കൂടി വെച്ചിട്ടുണ്ട്, അത്യാവശ്യം എന്തെങ്കിലും വന്നാൽ ആ ട്രെയിലായിരിക്കും വെക്കുന്നത്. പിന്നെ കിച്ചണൊക്കെ അത്യാവശ്യം നീറ്റായിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. കുറച്ചുകൂടി പണികളൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കൗണ്ടർ ടോപ്പ്, അതർ സൈഡ് ഓഫ് ദ കൗണ്ടർ ടോപ്പും കൂടി ഒന്ന് തുടച്ചൊക്കെ ഇടുകയാണ്. ഈ ഒരു ഗ്ലൗസ് കുറച്ച് നാളായി അവിടെ കിടക്കുന്നു, അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് മാറ്റാമെന്ന്. ഇപ്പോൾ കുറച്ചായിട്ട് ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ വിൻഡോ ഒക്കെ ഞാനൊന്ന് തുറന്നിട്ടു, നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ല ഫ്രഷ് എയർ ഒന്ന് കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ലൊരു സുഖമായിരുന്നു കേട്ടോ ആ ഒരു ഫ്രഷ് എയർ കയറുമ്പോൾ. പിന്നെ ഞാനൊരു കാര്യം പോയിട്ടുണ്ടായിരുന്നു, അതായത് സൺസ്ക്രീൻ ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ഫ്രഷായ ഉടനെ ഫേസൊക്കെ വാഷ് ചെയ്ത ഉടനെ ഞാൻ സൺസ്ക്രീൻ ഇടും. അതായത് ഈ ഒരു ഹൈഡ്ര സൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൺസ്ക്രീനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതെനിക്കൊരു ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്ത് പറഞ്ഞ് തന്നിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ രാവിലെ യൂസ് ചെയ്യുക, പിന്നെ അതുപോലെ നമ്മൾ ഉച്ചക്കലത്തെ നിസ്കാരമില്ലേ അതൊക്കെ കഴിഞ്ഞിട്ട് വൺസ് മോർ യൂസ് ചെയ്യാനാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ കിഡ്സ് റൂമിൻ്റെ പിക്കപ്പാണ്. ഞാൻ പറയാറുള്ള പോലെ ഈ ഒരു റൂം എന്തായാലും തന്നെ ചെയ്യും, മിക്കവാറും ഈ ഒരു റൂം വെച്ചിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ മാക്സിമം ചെയ്യുക, പിന്നെ പോകാൻ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ഷോപ്പിങ്ങിന് പോവും. അപ്പോൾ ഈ ഒരു റൂം ചെയ്തിട്ട് പിന്നെ സമയം കിട്ടുന്നതനുസരിച്ച് അടുത്ത റൂമൊക്കെ ചെയ്യാം, അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്.
ഈ ഒരു ഡ്രസ്സിങ് ടേബിളിൻ്റെ ഏരിയ എപ്പോഴും ഇങ്ങനെ മെസ്സി ആവാൻ ചാൻസ് ഉള്ളൊരു ഏരിയയാണ്. അപ്പം ഇതും എപ്പോഴും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അവിടെ ഒരു പ്രിൻ്റർ ഇരിപ്പുണ്ട്, അത് ഞാനൊരു ടവൽ വെച്ച് മൂടിയിട്ടേക്കും കേട്ടോ. അതല്ലെങ്കിൽ എപ്പോഴും ഭയങ്കരമായിട്ട് പൊടി പിടിക്കും. പ്രിൻ്ററൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ. പിന്നെ ലോണ്ട്രി ബാസ്ക്കറ്റ് സ്ഥാനം തെറ്റി കിടക്കുമായിരുന്നു. അതേപോലെ കഴിഞ്ഞ ദിവസം ഞാൻ സ്വിച്ച് ബോർഡ് ക്ലീനിങ് കാണിച്ചില്ലേ, അതേപോലെ ഈ ഒരു സ്വിച്ച് ബോർഡും നല്ല പോലെ അഴുക്കായിരുന്നു. അത് ഞാൻ നീറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് മോൻ്റെ കിഡ്സ് ടേബിൾ. ഈ ഒരു ടേബിളിലിരുന്നാണ് അവൻ പഠിക്കുന്നത്. ഇപ്പം പഠിത്തമൊന്നുമില്ലല്ലോ, അപ്പോൾ കൂടുതലും ഞാൻ എന്തെങ്കിലും എഴുതുകയും കാര്യങ്ങളും ഡയറി എഴുതുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു ടേബിളിലിരുന്നാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്കെന്തോ ഇപ്പം ഈ ഒരു സ്ഥലമാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്തത് ഞാൻ നമ്മുടെ പിന്നെ അവിടെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ സിറ്റിംഗ് റൂമിൻ്റെ ഏരിയയിലോട്ട് വന്നു. സിറ്റിംഗ് റൂം വലിയ മെസ്സി ആവാറില്ല. കൂടുതലും അവിടെ പേപ്പർ ഉണ്ടാവും എടുത്തു വയ്ക്കാൻ, പിന്നെ കുഷനൊക്കെ മാറിക്കിടപ്പുണ്ടാവും. പിന്നെ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ടി വി കാണുവാണെങ്കിൽ റിമോട്ട് മാറിയിരിപ്പുണ്ടാവും. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നാലും നമ്മൾ കറക്റ്റായിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഒന്ന് ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ. പിന്നെ അതുപോലെ ഇവിടെ ബാംബൂൻ്റെ സോഫയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ഥാനം മാറിക്കെടുക്കും. നമ്മൾ സാധാരണ നല്ല കട്ടിയുള്ള സോഫകളൊക്കെ ആണെങ്കിൽ നീങ്ങത്തില്ലല്ലോ. ഇത് പിള്ളേരൊന്ന് കളിച്ചു കഴിഞ്ഞാൽ എല്ലാ ചെയറും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഡിസോർഡറായിട്ട് കിടക്കും. അപ്പോൾ അങ്ങനൊരു പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ പേപ്പറൊക്കെ മിക്കവാറും എല്ലാ ദിവസം തന്നെ ഞാൻ മടക്കി വെക്കാറുണ്ട്. ചിലപ്പോൾ ചില ദിവസം ഉണ്ടെങ്കിൽ എക്സ്ട്രാ പേപ്പറൊക്കെ ഉണ്ടാവും. ഇടയ്ക്ക് മോനോടും ഒക്കെ പറയാറുണ്ട് കേട്ടോ എടുത്ത് വെക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ക്ലിയർ ചെയ്ത സമയത്താണ് അവിടെ റീഡേഴ്സ് ഡൈജസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായി ഇപ്പം വരുത്തുന്ന ഒരു സംഭവമാണ് റീഡേഴ്സ് ഡൈജസ്റ്റ്. അപ്പോൾ അതിടയ്ക്ക് വായിക്കാറുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ബുക്ക് അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മോൻ്റെ കൂടെ ചെയ്തൊരു ആക്ടിവിറ്റിയും കൂടിയാണ്. അതായത് കുട്ടികൾക്കൊക്കെ പറ്റുന്ന ക്രോസ് വേർഡ് പസിൽസൊക്കെ ഉള്ള ഒരു ബുക്കാണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്തത് ഷോപ്പിംഗ് മാൾ എന്ന് പറയുന്നൊരു ക്രോസ് വേർഡാണ്. സിമ്പിളായിട്ട് ആൾക്കാർക്ക് മുകളിലോട്ടും താഴോട്ടും പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന എസ്കലേറ്ററിന് സിമിലർ ആയിട്ടുള്ള വേർഡ് ഏതാണ്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് 4 ലെറ്ററുള്ള വേർഡാണ്. അപ്പം ലിഫ്റ്റ്, പിന്നെ ഡ്രസ്സിന് പകരം വരുന്ന വേർഡ്. അപ്പോൾ ക്ലോത്ത്സ് നമ്മൾ നോക്കി, അപ്പോൾ ശരിയല്ല. പിന്നെ നോക്കിയപ്പോഴാണ് വാർഡ്രോബ്. അങ്ങനെ കുറച്ച് വൊക്കാബുലറിയൊക്കെ ഇമ്പ്രൂവ് ആക്കാനും പറ്റും. അതുപോലെ ഒരു രസമാണല്ലോ നമുക്കിങ്ങനെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ മുന്നത്തെ കുറേ എണ്ണം നമ്മൾ ഒരുമിച്ച് ചെയ്തായിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അന്ന് ചെയ്തത് ഷോപ്പിംഗ് മാളാണ്. അപ്പോൾ നല്ലൊരു ബുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ക്രോസ് വേർഡ് പസിൽസ് എന്നും പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലുള്ള കൗണ്ടറാണ്. അതെപ്പോഴും പെട്ടെന്ന് മെസ്സിയാവും. നമ്മളൊന്ന് നമ്മുടെ ശ്രദ്ധ തെറ്റിയാൽ പെട്ടെന്ന് മെസ്സിയാവും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നത് അതേപോലെ കൊണ്ടുവന്ന് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കവറൊക്കെ മാറ്റി അതെല്ലാം തന്നെ നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 10:45 ആവാറായിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ് റൂം, സിറ്റിംഗ് റൂം അതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് അടിച്ചിടാമെന്നാണ് വിചാരിക്കുന്നത്. വലിയ അഴുക്കൊന്നുമില്ല, എന്തായാലും മോപ്പിംഗ് ഒന്നുമില്ല. പെട്ടെന്നൊന്ന് അടിച്ചിട്ട് കുറച്ച് കിച്ചണും നീറ്റായിട്ടുണ്ടല്ലോ. അപ്പം മെയിനായിട്ടുള്ള ഏരിയാസൊക്കെ കവറായിട്ടുണ്ട്. ഇനി എക്സ്ട്രാ 2 റൂമും കൂടിയാണ്. വലിയ പ്രശ്നമില്ലാണ്ട് കിടപ്പുണ്ട്. അത് പയ്യാണെങ്കിലും നമുക്ക് ക്യാച്ചപ്പ് ചെയ്താൽ മതിയല്ലോ. പിന്നെ അത്രയും തന്നെ ഞാൻ ചെയ്തുള്ളൂ കേട്ടോ. ബാക്കി കിച്ചൻ്റെ ഏരിയ മോളോട് പെട്ടെന്ന് തന്നെ അടിച്ചിടാൻ പറഞ്ഞു. കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് പോകേണ്ട സമയമായിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ രാവിലത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ. പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രഷായി കുളിച്ച് റെഡിയായി വീണ്ടും നമ്മുടെ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല വെയിലല്ലേ. അപ്പോൾ എന്തായാലും വേഗം തന്നെ പുറപ്പെടുകയാണ്. ആദ്യം പോകുന്നത് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ഷോപ്പാണ് കേട്ടോ. നമ്മുടെ ലുലു മോളിൻ്റെ ഓപ്പോസിറ്റുള്ള മോളില്ലേ, ഗ്രാൻഡ് മോൾ, കൊച്ചിയിലുള്ളവർക്കറിയാം. അവിടെയുള്ള ഷോപ്പിൽ പോയി. പക്ഷെ അവിടെ നിന്നൊന്നും തന്നെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഷോപ്പിങ്ങൊക്കെ കുറേയൊക്കെ ഓൾറെഡി കഴിഞ്ഞിരുന്നു. പിന്നെ കുറച്ച് എക്സ്ട്രാ കിട്ടാത്ത ഐറ്റംസിന് വേണ്ടിയുള്ള നടത്താണ് കേട്ടോ ഇപ്പം. അപ്പോൾ എന്തായാലും ഈ ലൈഫ് സ്റ്റൈലിൻ്റെ തൊട്ട് മേലെ തന്നെ ഹോം സെൻറ്റർ എന്ന് പറയുന്ന ഷോപ്പുണ്ട്. അവിടെ 60% സെയിലുണ്ട്. അപ്പോൾ എനിക്കൊരു ബെഡ്ഷീറ്റ് വേണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് അവിടെ പോകുന്നത്. പിന്നെ എന്തായാലും നമ്മൾ ഓൾ റൗണ്ട് ഒന്ന് നോക്കും. കാര്യം വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഭയങ്കര ഒരു അട്രാക്ഷനാണ് കേട്ടോ അങ്ങനത്തെ ഷോപ്പെല്ലാം.
അപ്പോൾ അവിടെ എന്തായാലും പുതിയ കുറേ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ബെഡ്ഷീറ്റ് നോക്കിയിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സെയിലുണ്ടായിരുന്നു, പക്ഷേ എല്ലാം തന്നെ ഒരു വല്ലാത്ത ഡിസൈൻസൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും എടുക്കാൻ തോന്നിയില്ല. മിക്കവാറും നമ്മൾ ബെഡ്ഷീറ്റ്സ് എല്ലാം ചൂസ് ചെയ്യുന്നത് ഈ ഹോം സെൻറ്ററിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ തന്നെയാണ് കേട്ടോ അവിടെയുള്ളത്. അപ്പോൾ അതാ ഇതൊരു നമ്മുടെ ഓർഗനൈസിങ് ബോക്സസ് ഇല്ലേ, അതിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. എല്ലാ തരത്തിലും വലിപ്പത്തിലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ടാവും. നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ. അത് പ്രത്യേക കളർ കോമ്പിനേഷൻസിലൊക്കെയാണ് അവർ വയ്ക്കുക. പിന്നെ അതുപോലെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ഐറ്റം കണ്ടു കേട്ടോ. അത് ആ ഗ്ലോബിൻ്റെ ഷേപ്പിൽ കാണുന്നത് നമ്മളുടെ കുട്ടികളുടെ ബ്രഷില്ലേ, ബ്രഷ് വെക്കുന്ന ഒരു സ്റ്റാൻഡാണ്. ആ ഗ്ലോബിൻ്റെ ഇടയിൽ കുറേ ഹോൾസ് ഉണ്ട്, അതിനകത്തായിരിക്കും ഓരോരുത്തരുടെ ബ്രഷ് വെക്കുന്നത്. അതുപോലെ സ്കൂൾ ബസ്സിൻ്റെ ഷേപ്പിൽ, അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെയുള്ള നമ്മുടെ ബാത്റൂമിൽ വെക്കുന്ന ഐറ്റംസൊക്കെ തന്നെയുണ്ട്. പിന്നെ ഇതെല്ലാം സിറാമിക്കാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ കഴുകാനും നമുക്ക് ഈസിയാണ്. അടുത്തത് ലുലുവിൽ കയറി. ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ പെരുന്നാൾ ഡെക്കറേഷൻസ് എല്ലാം തന്നെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഒരു മൂണിൻ്റെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഭവങ്ങൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറച്ച് നേരം അത് നോക്കി നിന്നു കേട്ടോ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു ഗ്രീൻ കളർ ഡ്രസ്സ്, പിന്നെ 2 തരത്തിലുള്ള സ്റ്റോൾ വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബ്ലൂ കളറുണ്ട്. ഇതൊക്കെ വെസ്റ്റ് സൈഡ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ ഡ്രസ്സൊക്കെ ഞാൻ നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചിരുന്നതായിരുന്നു. പിന്നെ അങ്ങനെ 3 കോട്ടൺ കുർത്തീസാണ് ഇപ്രാവശ്യം ഉള്ളത്. ശരിക്കും ഈ സമ്മറിലിടാൻ നല്ല സുഖമാണല്ലോ. പിന്നെ മോന് മാക്സിൽ നിന്ന് 2 ടീഷർട്ടാണ്. പാൻറ് ഓൾറെഡി ഉണ്ട്. 2 ബ്ലൂ കളറേ കിട്ടിയുള്ളൂ. ചുളിഞ്ഞിരിക്കുന്നതൊന്നും നോക്കണ്ട കേട്ടോ. പിന്നെ മോൾക്ക് 4 ടോപ്പ് വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓൾറെഡി 2 ടോപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഉള്ളത് 2 കുർത്തിയും കൂടിയാണ്. അതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും കേട്ടോ പെരുന്നാളിന് ഇടുന്നത്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കുറച്ച് ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ പെരുന്നാളിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ തിരക്ക് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നേരത്തെ തന്നെ നല്ലൊരു ഈദ് മുബാറക്ക് ഞാൻ വിഷ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.